ഹലോ ഗൈസ്, വെൽക്കം ടു ടൈം ഹാക്കർ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നാലുമണിക്കാറ്റ് കാണാൻ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നാലുമണിക്കാറ്റിൽ ഒരാൾക്ക് എൻട്രൻസ് ആയിട്ട് വരുന്നത് 10 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ളത് ബോട്ടിംഗ് ഉണ്ട്, അതേപോലെ തന്നെ ചിൽഡ്രൻസ് പാർക്കും ഉണ്ട്. ബോട്ടിംഗ് ആയാലും ചിൽഡ്രൻസ് പാർക്ക് ആയാലും ഒരു സ്ഥലത്ത് തന്നെയാണ്. കയാക്കിങ് വേറൊരു സ്ഥലത്താണ് കേട്ടോ, തൊട്ടപ്പുറത്ത് തന്നെയാണ്. എന്നാലും കയാക്കിങ്ങിന് പോകണമെങ്കിൽ തൊട്ടപ്പുറത്താണ് കയാക്കിങ് ഉള്ളത്. ചിൽഡ്രൻസ് പാർക്കൊക്കെ ഇത്തിരി മോശമാണ് കാണുമ്പോൾ. ഇതിന് നല്ല ബെറ്റർ ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുമ്പോൾ തൃശ്ശൂർ മറ്റേ വെലങ്ങുന്നുണ്ട് കാരണം അവിടെ അടിപൊളിയാണ് ചിൽഡ്രൻസ് പാർക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വെലങ്ങുന്നിൻ്റെ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ അതിൽ കയറി നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. A little rain on my suit. A little bit of anger makes you cute. And we've been watching this show. ബോട്ടിങ്ങിന് എന്തായാലും കുറച്ച് തിരക്കൊക്കെ കാണാനുണ്ട്. ഇവിടെ നോക്കി അന്വേഷിച്ചപ്പോൾ ബോട്ടിങ്ങിന് ഒരാൾക്ക് 50 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. അരമണിക്കൂർ ആണ് സമയം. 4 പേരൊക്കെ ആയിട്ട് പോകാം, 2 പേരായിട്ട് പോകാം. നിങ്ങളെങ്ങനെ ടീമായിട്ട് വരണോ അതേപോലെ സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ പിന്നെ വഞ്ചിയിലും പോകുന്നുണ്ട്. വഞ്ചിയിൽ പോകണേക്കാട്ടൊക്കെ നല്ലത് ബോട്ടിങ് ഉപയോഗിക്കുകയാണ്. But it feels like everything that we wrote went back into the pen we used. Won't take long, even when I'm without you, when I'm without you, babe. So listen up and play along. And that's how time flies, like we're on a different timeline. Tell me that you're here and feeling down for anything. Oh, I'm down for anything. It's fine line that we keep on walking all night. Tell me that you're here and feeling down for anything. Oh, I'm down for anything. Down, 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 yeah, we can keep it. Down, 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 yeah, we can keep it. Down, down, down. Oh, I'm down for anything. നാലുമണിക്കാറ്റ് ചിൽഡ്രൻസ് പാർക്കിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ കയാക്കിങ്ങിൻ്റെ അവിടേക്ക് പോകണമെന്നാണ്. പെഡൽ ബോട്ടിങ് കയറണ്ടെന്ന് വിചാരിച്ചു. പെഡൽ ബോട്ടിങ് എല്ലായിടത്തുള്ളതല്ലേ, കയാക്കിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെല്ലുമ്പോൾ എന്നിട്ട് അവസ്ഥ എന്നൊന്നും അറിയില്ല. പോയി നോക്കാം. അറ്റത്ത് കുറേ പേര് പോകണൊക്കെ ഉണ്ട്. I'm down for anything. Yeah, we can make a mess inside this booth. ഞങ്ങൾ കയാക്കിങ്ങിന് കയറി. ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ വരണേ. സമയം കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അതിനും കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് പോകാം ചോദിക്കാൻ പറഞ്ഞത്. അപ്പോൾ 2 പേരുള്ള ബോട്ടിലാണ് പോണത്. അപ്പോൾ സേഫ്റ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് കയറുമ്പോൾ അവർ പറഞ്ഞു തന്നത് നോർമൽ തന്നെ ഇതിൻ്റെ ഉപയോഗം, ഈ സംഭവം ഇതിൻ്റെ ഉപയോഗം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, എങ്ങനെ എങ്ങോട്ടൊക്കെ തിരിയുന്നുള്ളത്. അപ്പോൾ അതുവഴി മുന്നോട്ട് പോകണു. മഴക്കാരൊക്കെ കാണാണ്ട്. എന്തായാലും ഇനി ഈ പരിപാടി കുറച്ച് നേരം നോക്കാം. കയാക്കിങ്ങിന് ആവശ്യത്തിലധികം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ബോട്ടിങ്ങിനെക്കാട്ടും കൂടുതലൊക്കെ ആൾക്കാർ കയാക്കിങ് ചെയ്യാനാണെന്നാണത്. അപ്പോൾ The place is old and new, sweetest sound than our favorite song. And it feels like every time that it comes on, we just roll on till the day's done and the lights gone out. And it won't take long, even when I'm without you, when I'm without you, babe. So listen up and play along, yeah. And that's how time flies, like we're on a different timeline. Tell me that you're here and feeling down for anything. Oh, I'm down for anything. It's fine line that we keep on walking all night. Tell me that you're here and feeling down for anything. Oh, I'm down for anything. Down for anything. Down, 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 yeah, we can keep it. Down, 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 yeah, we can keep it. Down, down, down. Oh, I'm down for anything. കയാക്കിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ചിൽഡ് ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നടന്ന് കഴിക്കുക. കഴിച്ചതിന് ശേഷം നേരെ വീട്ടിൽ പോവുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ നമ്മൾ പോകാൻ നിന്നത് ചുള്ളിയാർ ഡാം കാണാനായിരുന്നു. നമ്മൾ സത്യത്തിൽ കാണാനൊക്കെ പോയി. പകുതി എത്തിയപ്പോൾ ജസ്റ്റ് വഴി തെറ്റിയ പോലെ തോന്നി. അപ്പോൾ ഒന്ന് ചോദിച്ചതാണ് അവിടുത്തെ ഒരാളടുത്ത്. അപ്പോൾ ആൾ പറഞ്ഞു ഇപ്പോൾ മെയിൻ്റെനൻസ് നടക്കണ കാരണം എൻ്റെ ഉള്ളിലേക്ക് ആരും പ്രവേശിപ്പിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോന്നു.